രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് 16. ഹരേ കൃഷ്ണ മാതാജി. 16 ഇന്നലെ നമ്മള് 15ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് അത് ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ട് അല്ലെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിരുന്നു. സ്വയം പ്രാർത്ഥിക്കുന്നതാണ്. എന്താണ് ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം കാണാനായിട്ട് സാധിക്കണമെന്ന്, മുഖം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഇവിടെ നെറ്റിന് പ്രശ്നം ഉണ്ടെന്ന്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേൾക്കണം, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയാം, ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാണ് നമ്മള് ഏതില് പറഞ്ഞത്? 15ാമത്തെ മന്ത്രത്തില് പറഞ്ഞത്. ഇനി 16ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ രൂപം കാണിച്ചു തരാനായിട്ട്, രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ് 16ാമത്തെ മന്ത്രത്തില് പറയുന്നത്. നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. പൂഷന്നെ കർഷേയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. ചൊല്ലാം. ഇവിടെ എന്താ പ്രാർത്ഥിക്കുന്നത്? വിവർത്തനം ശ്രീല പ്രഭാതിക്ക് ജയ്. പ്രഭോ ആദിദർശനിക പ്രപഞ്ച രക്ഷക സർവനിയാമക തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. കൂടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ രൂപം കാണിച്ചു തരാനാണ്. പക്ഷെ രൂപം കാണിച്ചു വെച്ചാൽ ഭഗവാന്റെ ദർശനം കിട്ടണം എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ അത് വെറുതെ പറയാൻ പറ്റില്ലല്ലോ. ആദ്യം ഭഗവാനെ കുറെ എന്താണ് കീർത്തിക്കാണ് ഇവിടെ ചെയ്യുന്നത്. ആദ്യം ഭഗവാനെ കുറെ കീർത്തിച്ചിട്ടാണ് കാര്യം പറയുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ, ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്? ഭഗവാനെ നമ്മൾ ഭഗവാനോട് എന്തെങ്കിലും കാര്യം ചോദിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാനെ കുറെ കീർത്തിക്കണം. ആദ്യം കീർത്തിച്ചിട്ട് വേണം നമ്മള് നമ്മുടെ
ആഗ്രഹങ്ങൾ നമ്മൾ പറയാനായിട്ട്. അപ്പോൾ ആഗ്രഹം പറഞ്ഞത് എങ്ങനെയാണ്? ഭഗവാൻ ആദ്യം കീർത്തിക്കണം. ആദി ദർശനിക, പ്രപഞ്ച രക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി. പിന്നെ പറയുന്നത് എന്താണ്? പിന്നെയാണ് പറയുന്നത് ആനന്ദപൂർണമായിട്ടുള്ള രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ ആ ബ്രഹ്മജ്യോതിയുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും. പിന്നെ അത് പറഞ്ഞ സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം എങ്ങനെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് സൂര്യനോടുള്ള ബന്ധം എന്ന് പറയുന്നത്? ഗുണപരമായിട്ട് സൂര്യനും സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ. അപ്പൊ സൂര്യനും സൂര്യന്റെ കിരണങ്ങളും തമ്മിൽ വ്യത്യാസമില്ല, ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഭഗവാനും ജീവാത്മാക്കളും ഗുണത്തിൽ എങ്ങനെയാണ്? രണ്ടും ഒരേപോലെ തന്നെയാണ് ഗുണത്തില്. സൂര്യരശ്മികളുടെ കണികകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നതാണ് പൂർണ്ണനായ സൂര്യനായി തീരുന്നത്. സൂര്യനും സൂര്യന്റെ രശ്മികളും ചേരുമ്പോ എന്താവും? അതൊരു മുഴുവനായിട്ടുള്ള പൂർണ്ണ സൂര്യനായിട്ട് തീരും. അതേപോലെ തന്നെ ഭഗവാന്റെ അംശം തന്നെയാണ് അത്. ഈ ജീവാത്മാക്കളെല്ലാം തന്നെ ഗുണത്തിൽ അത് തുല്യമാണ്. സൂര്യദേവൻ സൂര്യഗോളത്തിൽ വസിക്കുന്നു. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. ഭഗവാന്റെ നിത്യലീലകളൊക്കെ ആസ്വദിച്ച് ഭഗവാൻ വസിക്കുന്നത് എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തില്. ബ്രഹ്മസംഹിത 5:29 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ്. ഇത് പറയുന്നവിടെ കൽപവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഇവിടുന്ന് കൽപവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്യുന്നുണ്ട്. ചിന്താമണി രത്നങ്ങളുടെ പ്രത്യേകത എന്താണ്? നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും നമുക്കത് സാധിക്കില്ല. അതാണ് ചിന്താമണി ചിന്താമണി രത്നങ്ങളുടെ പ്രത്യേകത. കൽപവൃക്ഷം എന്താണ്? നമ്മൾ ആഗ്രഹിക്കുന്നത് മുഴുവൻ നമുക്ക് തരും. അപ്പോ അങ്ങനെ നമ്മുടെ എല്ലാ അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മിമാരുടെ സേവനത്താൽ പരിലസിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ആദി പുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ബ്രഹ്മാവ് സ്തുതിക്കുന്നത്. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമ ആധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത വയ്ക്കുന്നു. അപ്പൊ സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെയാണ് എന്ത്? ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഈ ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നതെന്നും ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും, ഫസ്റ്റ് ഭാവം എന്ന് പറഞ്ഞ നിരാകാര ബ്രഹ്മഭാവത്തിലൂടെ മംഗളഭാവത്തെയും, പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അദ്ദേഹത്തിന്റെ സർവ്വവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ഒരുവൻ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ഏറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. കൂടെ നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾക്ക് പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെയും അഥവാ സർവ്വവ്യാപകമായ സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ഒരുവൻ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ എല്ലാം നേടുന്നതിനേക്കാളും ശുഭകരമായിട്ടുള്ള ജ്ഞാനം എന്തിലൂടെ നേടാൻ സാധിക്കും? ഈ ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ നേടാനായിട്ട് സാധിക്കും. ബ്രഹ്മത്തിലൂടെ പരമാത്മാവിലൂടെ നേടുന്നതിനേക്കാളും കൂടുതൽ എന്തിലൂടെ സാധിക്കും? ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ നേടാനായിട്ട് സാധിക്കും. ഭഗവത് സന്ദർഭത്തിൽ ശ്രീല ജീവഗോസ്വാമി എഴുതുന്നു, നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവൻ ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പൊ ഈ നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള സങ്കല്പം മുഴുവൻ എന്താണ്? ഭഗവാന്റെ ആകാരത്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. കാരണം അവിടുന്ന് സർവശക്തനാണ്, ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവരുമാണ്. അപ്പൊ ഭഗവാൻ സർവശക്തനും ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത പലതരത്തിലുള്ള വൈഭവങ്ങളും ഒത്തിണങ്ങിയവരുമാണ് ആര്? ഭഗവാൻ. ബ്രഹ്മാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ ബ്രഹ്മാനുഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. എന്ത്? ബ്രഹ്മാനുഭൂതി. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന്, അപ്പൊ ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം പറയാനൂടെ ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരം ഏതാണ്? ഭ.
ഭ എന്ന രണ്ട് തരത്തിൽ അർത്ഥം. ഒന്നാമത്തേത് സർവപാലകൻ. ഭ എന്നാൽ എന്താ അർത്ഥാക്കുന്നത്? സർവപാലകൻ എന്നും. രണ്ടാമത്തേത് രക്ഷകൻ എന്നുമാണ്. അപ്പൊ ഭ എന്ന് പറഞ്ഞാല് സർവപാലകൻ എന്നും രക്ഷകൻ എന്നുമാണ് അർത്ഥം പറയുന്നത്. രണ്ടാമത്തെ അക്ഷരമായ ഗ എന്നതിന് മാർഗദർശകൻ എന്നും സൃഷ്ടികർത്താവും എന്നാണ് അർത്ഥം. ഗ എന്ന് പറഞ്ഞാല് മാർഗദർശകനാണ്, സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി വാൻ എന്ന് പറഞ്ഞാലോ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. വാൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ എല്ലാവരിലും എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് അർത്ഥാക്കുന്നത്. അപ്പൊ ഭാനു എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ വസിക്കുന്നു, ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് വാൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ എന്ന ദിവ്യമായ ശബ്ദം അനന്തമായ ജ്ഞാനം. അപ്പൊ മൊത്തത്തില് ഭഗവാൻ എന്ന് പറഞ്ഞ എന്താർത്ഥം? ഭഗവാൻ എന്ന് പറഞ്ഞാല് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം ഇങ്ങനെയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന് ഭൗതികതയുടെ ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയാണ് പ്രതിനിധാനം ചെയ്യുന്നതാണ് എന്ത്? ഭഗവാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഭഗവാൻ ഭക്തനെ സംരക്ഷിക്കുകയും ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. തന്റെ ഭക്തന്മാരുടെ നേതാവെന്ന നിലയ്ക്ക് അവിടുത്തെ അന്തിമമായി തന്നെ തന്നെ നൽകുന്നു. ഭഗവാന്റെ അകാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ഭക്തന്മാരെ സംരക്ഷിക്കുന്നു, ഭക്തിയിൽ മുന്നോട്ട് നയിക്കുന്നു. പിന്നെ തന്റെ ഭക്തന്മാരുടെ നേതാവെന്ന നിലയ്ക്ക് ഭഗവാൻ ചെയ്യും? ഭക്തന്മാർക്ക് തന്നെ അങ്ങോട്ട് നൽകും. ഭഗവാന്റെ അകാരണമായ ദയാവായ്പ കൊണ്ട് ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. പിന്നെ ഗോലോക വൃന്ദാവനത്തിലെത്താനായിട്ട് ആ ഭക്തനെ സഹായിക്കുകയും ചെയ്യും ആര്? ഭഗവാൻ തന്റെ തന്നെ ആന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും തന്റെ തന്നെ ആന്തരിക വിഭൂതികളെ പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നിൽ തന്നെ എപ്പോഴും രമിച്ചു കൊണ്ടിരിക്കുക, ആനന്ദം കണ്ടെത്തുന്നവനാണ് ആര്? ഭഗവാൻ. അദ്ദേഹം തന്റെ ബാഹ്യവിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. അപ്പൊ ഭഗവാൻ ഒരിക്കലും ഭഗവാന്റെ ബാഹ്യവിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടാണ് പറയുന്നത്? സ്വയം വികസിച്ച് വിവിധ ഭാവങ്ങൾ കൈക്കൊള്ളുന്നതാണ് ഭഗവാൻ. ഈ പുരുഷ വിസ്തരണങ്ങളിലാണ് അവിടുന്ന് ഭൗതിക ആവിഷ്കരണം നടത്തുന്നത്. ഇത്തരം വിസ്തരണത്തിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പൊ പുരുഷ വിസ്തരണങ്ങളിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആവിഷ്കാരം നടത്തുന്നത്. അപ്പൊ അതിലൂടെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഈ ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നു, പരിപാലിക്കുന്നു, സംഹരിക്കുന്നു. ഇത് മുഴുവനും ഭഗവാൻ ചെയ്യുന്നു. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ വന്നതെന്ന് പറയാണ് ഇവിടെ. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ എന്ത് സംഭവിച്ചു? ചിലര് നാഥന്മാരാകാനായിട്ട് ശ്രമിച്ചു. അതായത് ഭഗവാനെ അനുകരിക്കാനായിട്ട് ശ്രമിച്ചു. ഭഗവാന്റെ നാഥനാകാനും ഭഗവാൻ അനുകരിക്കാൻ ശ്രമിച്ചത് കൊണ്ട് എന്ത് ചെയ്തു? ഭഗവാൻ ഇവിടെ ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് ആ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് അങ്ങനെയുള്ളവരെ പ്രവേശിപ്പിക്കാനായിട്ട് അനുവദിച്ചു. അതുകൂടാതെ അദ്ദേഹം എന്ത് ചെയ്തു? ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവൻ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും ആർക്ക് നൽകി? ഭഗവാൻ അവർക്ക് നൽകി. എന്നാൽ ആത്യന്തിക നിയന്താവ് ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പുരുഷാവതാരങ്ങളിൽ ഒന്നായ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിലാണ് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ആത്യന്തിക നിയന്താവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ പരമാത്മാ രൂപത്തില്, പുരുഷാവതാരങ്ങളിൽ ഒന്നായിട്ടുള്ള പരമാത്മാ രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഈ വികസിത ഭാവത്തിലാണ് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നത്. ഈ പരമാത്മാ രൂപത്തിലാണ് ചെയ്യുന്നത്. പരമാത്മാവും തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ ജീവിക്കാൻ നിവർത്തിയില്ല. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായി ഏർപ്പെടുന്നു. അപ്പൊ പരമാത്മാവും ജീവാത്മാവും എങ്ങനെയാണ്? തമ്മില് വ്യത്യാസമുണ്ട്. രണ്ടും എങ്ങനെയാണ്? പരമാത്മാവ് നിയന്താവാണ്, ജീവാത്മാവ് എന്ന് പറയുന്നത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അപ്പൊ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പരമാത്മാവ് എന്ന് പറയുന്നത് നിയന്താവും
ജീവാത്മാവ് എന്ന് പറയുന്നത് നിയന്ത്രിക്കപ്പെടേണ്ടതുമാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും എന്താണ് ഒരേ തലത്തിൽ നിർത്താനായിട്ട് നിവർത്തിയില്ല. പരമാത്മാവ് ജീവാത്മാവുമായിട്ട് പൂർണ്ണമായിട്ടും സഹകരിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവിടുത്തെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ട് അറിയപ്പെടുന്നു. അപ്പൊ ജീവാത്മാക്കളുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നത് ആരാണ്? പരമാത്മാവാണ് ജീവാത്മാവുമായിട്ട് സഹകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ടാണ് ആരറിയപ്പെടുന്നത്? പരമാത്മാവ് അറിയപ്പെടുന്നത്. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകിയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റു വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. ഇവിടെ പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. അപ്പൊ പരമാത്മാവിന്റെ ജീവാത്മാവിന്റെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള എല്ലാ ജീവജാലങ്ങളെയും മറ്റുള്ള വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുന്നത്. എപ്പോഴാണോ ഈ തത്വം നമുക്ക് മനസ്സിലാക്കുന്നത് അപ്പം മുതൽ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാനായിട്ട് തുടങ്ങും. ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യബോധമുള്ളവനും ആയ ഭക്തൻ സർവാത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അപ്പൊ എങ്ങനെ ശുദ്ധനായിട്ടുള്ള മഹാത്മ്യബോധമുള്ളവനായിട്ടുള്ള ഒരു ഭക്തൻ എന്ത് സാധിക്കും? ഭഗവാനുമായിട്ട് പ്രേമബന്ധത്തിൽ കഴിയാനായിട്ട് സാധിക്കും. വിശുദ്ധരായി ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലാത്തവരായ ഭഗവാൻ പരമാത്മാഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ സാധിക്കില്ല. അപ്പൊ വിശുദ്ധരായിട്ടുള്ള ഭക്തന്മാരുടെ നിലയിലേക്ക് ഉയർന്നിട്ടില്ലാത്തവർക്ക് അവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാന്റെ പരമാത്മാഭാവോ അല്ലെങ്കിൽ ബ്രഹ്മഭാവമോ അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കില്ല? ഇത്തരത്തിലുള്ളവരുടെ പ്രവർത്തനങ്ങൾ അനുമോദിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. കാരണം ശുദ്ധ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലാത്തവർക്ക് എന്താണ് സാധിക്കാത്തത്? അപ്പൊ അവര് ഈ പറഞ്ഞ പോലെ തന്നെ പരമാത്മാ രൂപത്തിൽ ഭഗവാനെ കാണുന്നത് കൊണ്ട് എന്താണ് സാധിക്കുന്നവർക്ക്? പരമാത്മാഭാവവും ബ്രഹ്മഭാവവും മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഭഗവത് ഭാവത്തെ കുറിച്ച് പറഞ്ഞാലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അത് അറിയാത്തവർക്ക്, അത് പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കാത്തവർക്കാണെങ്കിലോ അതിനെ അനുമോദിക്കാൻ സാധിക്കില്ല. കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. അപ്പൊ കഠോപനിഷത്തിൽ പറയുന്നത് ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഇതറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞത് നമ്മളിവിടെ എന്താ പറഞ്ഞത്? ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർത്തിപ്പെട്ടിട്ടില്ലാത്ത ഒരാൾക്കും എന്ത് സാധിക്കില്ല? ഈ പ്രവർത്തനങ്ങൾ, അതായത് ഭഗവാന്റെ ബ്രഹ്മഭാവത്തെ പരമാത്മാഭാവത്തെ അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ പറയുന്നത് ഭഗവാന്റെ കഠോപനിഷത്തിൽ പറയുന്നത് ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവർക്ക് മാത്രമാണ് അദ്ദേഹത്തെ അറിയാൻ കഴിയുന്നത്. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. കൂടെ ഭഗവാനെ കുറിച്ച് കഠോപനിഷത്തിൽ പറയുന്നതാണ് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അതായത് പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുക. ഇപ്രകാരം ഭഗവാന്റെ പ്രത്യേക ആനുകൂല്യം ഇപ്രകാരം ഭഗവാൻ പ്രത്യേക ആനുകൂല്യങ്ങളും നൽകാറുള്ളത് ആർക്കാണ്? പരിശുദ്ധ ഭക്തന്മാർക്ക്. എല്ലാവർക്കും സാധിക്കില്ല. പക്ഷെ എന്ത് വേണം? ഭക്തിയിൽ ഉറച്ചു നിൽക്കണം, നാമം ജപിക്കണം. ഇതൊക്കെയാണ് പറയുന്നത്. എങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള ആനുകൂല്യങ്ങളും നൽകുന്നുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇതില് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പറയാം. ക്വസ്റ്റ്യൻ ആൻസർ വന്നിട്ടില്ലേ? വിശദീകരിക്കുക.
അല്ലേ? മന്ത്രത്തിൽ എന്താ പറയുന്നേ? ആദർശവാസ്യം പ്രപഞ്ചവശമായ അതീന്ദ്രിയ കർമ്മങ്ങളുടെ പ്രഭാപൂരത്തെ സർവീസുമായ 16ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്? ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു അല്ലെ നമ്മള്. അപ്പൊ ആദ്യം തന്നെ എന്താണ്? ഭഗവാനെ കീർത്തിക്കണം. നമ്മളൊരു കാര്യം ഭഗവാനോട് ആവശ്യപ്പെടുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഭഗവാനെ കീർത്തിക്കണം. അല്ലെ? നമ്മളിപ്പോ ഒരാളോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം അവരെ പിടിച്ച് കുറെ എടുക്കും, എന്നിട്ട് നമ്മൾ ചോദിക്കുക. അതേപോലെ തന്നെ ഭഗവാനെ കീർത്തിച്ചിട്ട് വേണം ഭഗവാനോട് എന്തെങ്കിലും ആവശ്യപ്പെടാനായിട്ട്. അതാണ് ഇതിൽ പറയുന്നത്. ഈ 16ാമത്തെ മന്ത്രത്തില് പറയണത് എങ്ങനെയാണ്? 16ാമത്തെ മന്ത്രത്തിൽ പറയണത് പ്രപഞ്ചവിഷയം സർവം നിയാത്മക തത്വമേ ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വ പിതാക്കളുടെ ശുഭകാംക്ഷ അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. എന്താണ്? ഭഗവാനും ജീവജാലങ്ങളും ഡാഷ് പോലെയാണ്. ഡാഷിൽ ഒരുപോലെയാണ്. എന്തിലാണ്? ഗുണത്തിൽ ഒരുപോലെയാണ്. ഭഗവാൻ വസിക്കുന്ന ആധ്യാത്മിക ലോകത്തിന്റെ പേരെന്താണ്? ഭൂലോക വൃന്ദാവൻ. വൃന്ദാവനം. ബ്രഹ്മസംഹിത 5:29 പ്രസ്താവിച്ചിരിക്കുന്ന എന്താണ്? ചിന്താമണി രത്നങ്ങൾ കൽപ്പവൃക്ഷം താഴെ പശുക്കളെ പരിപാലിച്ചുകൊണ്ട് വസിക്കുന്ന ഗോവിന്ദനെയാണ് ഇതിൽ സ്തുതിക്കുന്നത്. ലക്ഷ്മി ദേവകളെ ഗോവിന്ദനെ നേർപ്പിക്കുന്നു. പറയുന്നില്ലേ? ഭഗവത് സന്ദർഭത്തിൽ ജീവഗോസ്വാമി എഴുതുന്നത് എന്താണ്? സങ്കല്പം മുഴുവൻ ഭഗവാന്റെ ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയാണ്. അതായത് നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള സങ്കല്പം മുഴുവൻ തന്നെ ഭഗവാന്റെ ആകാരത്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഈ രണ്ട് മന്ത്രങ്ങള് 16, 16, 17 ഭഗവാന്റെ രൂപവും ഭഗവാന്റെ എന്താ പറയാ ഭഗവാന്റെ രൂപം കാണിച്ചു തരാനും ഭഗവാന്റെ തിരുമുഖം കാണിച്ചു തരാൻ അല്ലെ മുഖം കാണിച്ചു തരാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്തുണ്ട്? ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാന്റെ രൂപം ഉണ്ടെന്നും കൂടി പറയുന്നതാണ്. അപ്പൊ ഈ മായാവാദികൾ പറയുന്ന ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്ന സിദ്ധാന്തത്തെ ഖണ്ഡിക്കുന്നതാണ് ഈ രണ്ട് മന്ത്രങ്ങള്. ഭഗവാൻ എന്ന വാക്കുകളുടെ അർത്ഥം എന്താണ്? ഭഗവാനിൽ വസിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും വസിക്കുന്നു. ഭഗവാന്റെ പുരുഷ വിസ്തരണങ്ങൾ ഏതൊക്കെയാണ്? സായി വിഷ്ണു, സർബോധക സായി വിഷ്ണു, ക്ഷീരോദക സായി. ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അവരെന്താ ചെയ്യുന്നത്? സൃഷ്ടിക്കുകയും സംഹരിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്? ഭഗവാന്റെ രീതിന്റെ നാഥന്മാരാകാനും ഭഗവാനെ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. പ്ലീസ് ഒരാള് പറയൂ. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ അനുവദിക്കാനായിട്ട് ഇടയായത്? അവരിൽ ചിലർ നാഥന്മാരാകാനും ശ്രമിച്ചത് കൊണ്ട്. ഒന്നും കൂടി പറയോ മാതാജി? ഒരു മിനിറ്റ് മാതാജി, ആരോ TV എന്തോ ഓണാക്കി വെച്ചിട്ട് മ്യൂട്ട് ചെയ്തു. ഓക്കെ, എന്താ പറഞ്ഞത്? എന്താണ്? എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാനായിട്ട് ഇടവന്നത്? എന്തുകൊണ്ടാണ്? ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങൾ ആഗ്രഹിച്ചതിനാൽ. ഒരാള് പറയോ പ്ലീസ്? ഒരാള് പറയോ? കേൾക്കുന്നില്ല. ഭഗവാൻ പറഞ്ഞു മാതാജി, പറഞ്ഞോളൂ. ആരേലും മനസ്സിലായിട്ടില്ല. അതെന്താണ്?
മാതാജി ഒന്ന് പറയോ മാതാജി? ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ് ജീവാത്മാക്കൾ. ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാലാണ് പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്. അതെ. അപ്പൊ എന്തുകൊണ്ടാണ് വന്നത്? കാരണം നമ്മൾ ഭഗവാൻ അനുകരിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചു. അപ്പൊ അതുകൊണ്ട് നാഥന്മാരാകാനായിട്ട് നമ്മൾ ശ്രമിച്ചപ്പോ അങ്ങനെ ആഗ്രഹമുള്ളവരെ മുഴുവൻ എവിടേക്ക് വിട്ടു? ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വിട്ടു. അതിനാണ് ഭൗതിക പ്രപഞ്ചം ഭഗവാൻ സൃഷ്ടിച്ചത്. ഏത് തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഒരുവൻ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുന്നത്? പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരുവൻ ഭഗവാനെ പ്രഭവസ്ഥാനമാണ്. എവിടെയത്? അതിന്റെ അനുസൃത പരമാത്മാവിന്റെയും ബ്രഹ്മസ്ഥാനമാണ് ഭഗവാൻ. ഈ തത്വം മനസ്സിലാക്കുമ്പോ. ഓക്കെ. അടുത്തത് പൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം പരിപാലകൻ. പരിപാലകൻ. പരിപാലകൻ എന്നാണ് പൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം പറയുന്നത്.